ഹായ് മച്ചാമാരെ, ടെക്കി എപ്പിലോഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇന്നുള്ള എൻ്റെ നാട്ടിൽ തന്നെയാണ്. നമ്മുടെ കൂട്ടുകാരൻ്റെ കൂടെ ചുമ്മാ സ്നേഹിട്ട് തപ്പി ഇറങ്ങിയതാട്ടോ. എൻ്റെ നാട്ടിൽ തന്നെയുള്ളൊരു ചെറയാണ് പുറകിൽ. അതെ, ആളവിടെ വന്ന വഴി ഏറ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരനാണ് അജയ്. അപ്പോൾ ഞാനൊന്ന് ചൂണ്ടെടുത്തിട്ടില്ല. അപ്പോൾ പുള്ളിനെ കൂടി മീൻ പിടിപ്പിക്കുക, എന്നിട്ട് എടുക്കാന്നുള്ള രീതിയിലാണ്, വീഡിയോ എടുക്കാന്നുള്ള പ്ലാനിലാണ് ഞാൻ ഇരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ വലിയൊരു മീൻ പിടുത്തം പ്ലാൻ ചെയ്തൊന്നുമല്ല. എന്നാൽ വൈകുന്നേരം ചുമ്മാ ചില്ലടിക്കാൻ ഇറങ്ങിയപ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു ചെറയിൽ വന്ന് ചുമ്മാ നിറഞ്ഞാണ്. എന്തായാലും മീൻ കിട്ടിക്കഴിഞ്ഞാൽ ഈ വീഡിയോ നിങ്ങൾ കാണിച്ചാൽ വലിയ നിങ്ങൾ വീഡിയോ കാണില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമുക്ക് ഇങ്ങോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറ. ഇവിടെ നല്ല വരാൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വരാലിനെ തപ്പി തന്നെയാണ് നമ്മൾ വന്നേക്കണേ. ഈ മച്ചാനോടെ നിന്ന് എറിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനവിടെ ഇൻട്രോ എടുക്കുന്ന നേരം കൊണ്ട് പുള്ളി പോയി ചറപറാന്നോടെ ഏറ് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. The sun goes down like a lightning bolt. We will make a sound out in the dark where no one sees us. The electricity between us. Putti. പിടച്ച് പോനെ പിടച്ച് അത് പൊളിച്ച് അങ്ങനെ അടിപൊളി ഒരു നാടൻ വരാൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. പൊളി മുടുക്കാ കൊള്ളാലോ. ഇതേതാ ഫ്രോഗ് ഏതാടാ? ഒരിക്കോ പെടാ നമുക്ക് മീനടിച്ചായിരുന്നു. ഫ്രോഗിയ വാരിയറിൻ്റെ ഒരു ചെറിയൊരു ഫ്രോഗാണ്. പിന്നെ നമ്മുടെ ഇത് നമ്മുടെ പെലാജിക് ട്രൈബ്, അതുണ്ടോ പെലാജിക് ട്രൈബ്. പിന്നെ റീൽ ഏതാന്നടാ? ഡൈവേഡ് LT 4000 അല്ല LT 5000. കൊള്ളാം. അവൻ ഫോളോ ചെയ്ത് വന്നായിരുന്നല്ലോ. അടിക്കടാ അയ്യോ മിസ്സാ. വീണ്ടും അടുത്ത സ്ട്രൈക്ക് മിസ്. കിട്ടി അടിച്ചടിച്ച് അടുത്ത് പടച്ച് പോരെ. പൊളി കുഴപ്പമില്ല. അത്യാവശ്യം സൈസുള്ളൊരു വരാല്. നൈസ് മാൻ. നല്ല സൈസ് വരാല് അടിപൊളി. പൊളിച്ച് അങ്ങനെ രണ്ടാമത്തെ വരാല്. പെടാ സൈസ് കണ്ടത്. പൊന്നു ജസ്റ്റ് മിസ് ഇട്ടോ. കവറില്ല. നല്ല ലിപ്പറിലല്ലേ? ഇനി കയ്യിലിട്ട് പിടിച്ചോ. എന്നിട്ട് കൈ നിറകടന്ന് ഇങ്ങനെ പിറക്കണേ. കൈവറുള്ള ചൂണ്ടക്കാരൻ. എന്തായാലും കൊള്ളാം. നല്ല സൈസ് വരണ്ട. ആദ്യം കിട്ടിയതൊക്കെ സൈസ് കേട്ടോ. പടാ പോളി ഐറ്റം മോനെ, അടിപൊളി. രണ്ടാമത്തെ വരാൽ. അപ്പോൾ പറയാം, അങ്ങനെ 2 വരാലാണ് നമുക്ക് അന്ന് കിട്ടിയത്. അത് കഴിയുമ്പോഴത്തേക്ക് ലൈറ്റ് പോയി, പിന്നെ നമുക്ക് മീൻ പിടിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മൾ അവിടെ തിരിച്ചു പോകുന്നു. ഓക്കെ, അപ്പോൾ കണ്ടുപിടി ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ നിർദ്ദേശങ്ങളും അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയാം. ഇനിയും ഇതുപോലെ വീഡിയോസ് കിട്ടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ഫേസ്ബുക്കിൽ ഉടനെ തന്നെ നമ്മുടെ പേജ് ഓപ്പൺ ആവണം കേട്ടോ. നമ്മുടെ മാർഷൽടെക്കി പേജ് ഓൾറെഡി ഫേസ്ബുക്കിൽ ഓപ്പൺ ആയിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കയറി കണ്ടേക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബൈ.